നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. കുവൈറ്റിലുണ്ടായ വൻ ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കേരളം. ഒടുവിൽ ലഭിച്ച വിവരപ്രകാരം ആകെ മരിച്ച 49 പേരിൽ 24 പേരും മലയാളികളാണ്. 7 പേർ ഗുരുതരാവസ്ഥയിലും. എങ്ങനെയാണ് തീ പടർന്നതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കെട്ടിടത്തിന് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു? തുടക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ പാളിച്ചകൾക്ക് കാരണം എന്താണ്? ഈ വിഷയമാണ് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം. ആശങ്ക ഉയർത്തി കുവൈറ്റ് തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തീപിടുത്തത്തിൽ മരിച്ച 49 പേരിൽ 43 പേരും ഇന്ത്യക്കാരാണ്. അതിൽ 24 പേർ മലയാളികളാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. 7 മലയാളികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്നും നോർക്ക അറിയിച്ചിരിക്കുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതടക്കം തുടർ നടപടികൾ ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ്, ജീവൻ ബാബു, IAS ഉടൻ കുവൈറ്റിലേക്ക് തിരിക്കും. രാവിലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് സ്വദേശികളാണ് കുവൈറ്റിൽ മരിച്ച മലയാളികൾ. പത്തനംതിട്ട സ്വദേശികളായ 6 പേരും കൊല്ലം, കോട്ടയം സ്വദേശികളായ 3 പേരും മലപ്പുറം, കാസർഗോഡ് സ്വദേശികളായ 2 പേരുമാണ് മരിച്ചത്. ഉറങ്ങിക്കിടന്നപ്പോഴാണ് ദുരന്തമുണ്ടായതെന്ന് രക്ഷപ്പെട്ട ചെങ്ങന്നൂർ സ്വദേശി സജി വർഗീസ് News 18 പറഞ്ഞു. പുക പടർന്ന് ശ്വാസം മുട്ടിയാണ് കൂടുതൽ പേരും മരിച്ചത്. പ്രാണരക്ഷാർത്ഥം താൻ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നുവെന്നും സജി പ്രതികരിച്ചു. ആദ്യം ആ പ്രതികരണത്തിലേക്ക്. എത്രാം നിലയിലായിരുന്നു താങ്കൾ ഉണ്ടായിരുന്നേ? ഒന്നാം നിലയിൽ, ഫസ്റ്റ് ഫ്ലോർ. ഇത് യഥാർത്ഥത്തിൽ എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? അപ്പോഴത്തെ സാഹചര്യം അതൊക്കെ ഒന്ന് വിശദമാക്കാമോ? വെളുപ്പിനെ 3:30 കൂടിയാണ്. അപ്പം അവിടെ എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായിരിക്കും അല്ലേ? നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ചൂടും പുകയും അനുഭവപ്പെടുകയായിരുന്നോ? ചൂടില്ല, റൂമില്ലാത്ത കരിഞ്ഞ പുക. ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് നിർമ്മിതിയുള്ള കെട്ടിടത്തിൽ എങ്ങനെയാണ് ഇത്ര വലിയ തീ പടർന്ന് പിടിച്ചത്? എന്തായിരുന്നു അതിന്റെ സാഹചര്യം ഉണ്ടായത്? നമുക്ക് അതൊന്നും അറിയില്ല സാർ, അതിനെ പറ്റിയൊന്നും നമുക്ക് അറിയത്തില്ല. എന്തോ നമ്മള് ഇത് രക്ഷപ്പെട്ടു കഴിഞ്ഞ പിന്നെ ഇതെല്ലാം അറിയുന്നത്. താങ്കൾ അടക്കം ഈ മുകളിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു, അങ്ങനെ ചാടിയവരുണ്ടോ? വേറെ ആളുകളും ഉണ്ടായിരുന്നോ? ആൾക്കാരുണ്ടോ? നാട്ടിൽ എവിടെയാണ് താങ്കളുടെ സ്വദേശം? മംഗലം, ചെങ്ങന്നൂര്. എന്തായിരുന്നു പിന്നീട് അവിടെ കണ്ട കാഴ്ച? എങ്ങനെയായിരുന്നു ആളുകള് ഭയത്തോടെ പുറത്തേക്ക് ചാടുന്നൊക്കെ ആയിരുന്നു അപ്പൊ കണ്ടത്? നമുക്ക് അന്നത്തെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടോന്നും അറിയത്തില്ല. കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വിളിച്ചിരുന്നോ ചേട്ടാ? ഇപ്പൊ എവിടെയാണ് നിങ്ങളുള്ളത്? ഒരു വാഹനത്തിനുള്ളിലാണെന്ന് മനസ്സിലാകുന്നു. എങ്ങനെയാണ് ഈ ദുരന്തം? ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി, എന്റെ സുഹൃത്താണ് അദ്ദേഹം, ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിയതായിരുന്നു. ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒന്ന് എത്തിയതാണ്, ഞങ്ങളൊന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. ഓക്കെ ഓക്കെ, അവിടെ കാണാൻ വേണ്ടി എത്തിയതാണ് അല്ലെ അദ്ദേഹം? ഈ അപകടം ഉണ്ടായതിന്റെ അടുത്ത് തന്നെയാണോ ഉള്ളത്? അതെ അതെ, അപകടം ഉണ്ടായ സ്ഥലത്ത് കുറച്ച് ദൂരെയാണ്, കുറച്ച് മാറിയാണ് ഇദ്ദേഹം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വേറൊരു ഫ്ലാറ്റിലേക്ക് താമസിക്കാൻ വന്നത്, ഞാൻ അവിടെയാണ് ഇപ്പോൾ ഉള്ളത് അല്ലെ. ഈ അപകടത്തിൽ നിന്ന് തലനാഴിയിലേക്ക് രക്ഷപ്പെട്ട സജിയും ഒപ്പം കുവൈറ്റിലുള്ള മറ്റൊരു മലയാളി കൂടിയാണ് നമ്മളോട് അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. ആ പ്രതികരണമാണ് പ്രേക്ഷകർ കണ്ടത്. സ്വാഭാവികമായും അത്തരത്തിൽ വലിയൊരു ദുരന്തം നേരിൽ കണ്ട, അതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരാളിൽ നിന്ന് കൂടുതലൊന്നും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അദ്ദേഹം നേരിൽ എന്താണ് കണ്ടത്, അനുഭവിച്ചത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ ചിത്രം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനോ വിശദീകരിക്കാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സ്വാഭാവികമായും അദ്ദേഹം ഉള്ളത്. എന്തായാലും ഇവിടെ പ്രധാനമായും ഇപ്പോൾ ഈ നിമിഷം ചർച്ചയാകുന്ന മറ്റൊരു വിഷയം തീപിടുത്തത്തിൻ്റെ കാരണം സംബന്ധിച്ച് ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല എന്നുള്ളതാണ്. കുവൈറ്റിലെ അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം പരിശോധിച്ച് വരികയാണ്. വിശദാംശങ്ങളുമായി സുവി വിശ്വനാഥനാണ് ആദ്യം നമുക്കൊപ്പം ചേരുന്നത്. ഞാൻ ആദ്യം സുവിയിലേക്ക് പോവുകയാണ്. സുവി, ഈ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളതെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ദുരൂഹത നിൽക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഫ്ലാറ്റിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ, ഗ്രൗണ്ട് ഫ്ലോറിൽ, ബേസ്മെൻറ്റിൽ കുറേ ഗ്യാസ് കുറ്റികൾ ഉണ്ടായിരുന്നു. ഈ അപകട സമയത്ത് ഇതെല്ലാം പൊട്ടിത്തെറിച്ചത് ഈ അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? ഈ ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെങ്കിൽ ഇതിനോടകം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് അത് കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ, അത് സ്ഥിരീകരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അപകടം കഴിഞ്ഞ് 2 ദിവസമാകുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു? എന്താണ് അപകടത്തിൻ്റെ കാരണം? ഒരു വലിയ സുരക്ഷാ വീഴ്ചയാണോ, കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെയാണോ ആ കെട്ടിടം അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്.
എന്ത് ഉത്തരമാണ് ഇതിന് കുവൈറ്റ് അധികൃതരിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത്? എന്തെങ്കിലും ഒരു വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടോ? ആര്യ ചോദിച്ച ആ രാജ്യത്തെ നടുക്കിയ ഈ തീപിടുത്തത്തിന്റെ കാരണങ്ങളിലേക്ക് ഇനിയും എത്തേണ്ടിയിരിക്കുന്നു എന്ന മറുപടിയാണ് നൽകാൻ ഉള്ളത്. അതിന്റെ യഥാർത്ഥ കാരണം ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആര്യ പറഞ്ഞതുപോലെ തന്നെ ഇത് ഷോർട്ട് സർക്യൂട്ട് ആണ് എന്ന വിവരമാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്നത്. സുരക്ഷാ ജീവനക്കാരൻ താമസിച്ച റൂമിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു. അവിടെ 2 ഡസനിലധികം ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്നു. ആ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് മരണം, ഇത്രയും വലിയ തോതിൽ ഒരു തീപിടുത്തം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. അതിനപ്പുറത്തേക്ക് ഒരു വിലയിരുത്തലിലേക്കും കാര്യങ്ങൾ കടന്നിട്ടില്ല. അങ്ങനെ 7-ാം നിലയിലേക്കും ഈ തീ പടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രാവിലെ 4 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം നടക്കുന്നത്. ആ 4 മണിക്ക് അപകടം നടന്ന ഉടൻ തന്നെ ഏതാണ്ട് ഒരു 10-15 മിനിറ്റിനോടകം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു കെട്ടിടത്തിൽ വലിയ തോതിലുള്ള തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്നത് സംബന്ധിച്ച വിവരം ലഭിക്കുകയും അവർ അവിടെ നിന്ന് ഓടി ഈ കെട്ടിടത്തിന് അടുത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ മുതൽ തന്നെ ഇത് രക്ഷാപ്രവർത്തനത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകാനുൾപ്പെടെ മണിക്കൂറുകൾ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, മരണസംഖ്യ ഇത്രയും ഉയരാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തൊഴിലാളികൾ വിശ്രമ വേളയിലായിരുന്നു, അതായത് ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തീ പടർന്നു പിടിച്ചത് ഇവർ അറിഞ്ഞിട്ടില്ല എന്നത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഏറ്റവും എളുപ്പത്തിൽ തീ പടർന്നു പിടിക്കുന്ന വസ്തുക്കളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് മറ്റൊരു രണ്ടാമത്തെ കാര്യം. അതായത് റൂമുകൾ ഓരോ മുറിയിലും 3 പേർ വീതമാണ് താമസിച്ചിരുന്നത് എന്നാണ് നമ്മളോട് സംസാരിച്ചവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ റൂമുകൾ വേർതിരിച്ച് വെച്ചിരുന്നത് എളുപ്പത്തിൽ തീ പിടിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ തീ പടർന്നു പിടിക്കാൻ ഇത് ഇടയാക്കി. അത് തീ പടർന്നു പിടിച്ചതോടുകൂടി ആളുകൾക്ക് അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല. ഒപ്പം തന്നെ എ സി സംവിധാനങ്ങൾ, സെൻട്രലൈസ്ഡ് എ സി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അതെല്ലാം തന്നെ തകരാറിലാവുകയും ഈ പുക അവിടെ കെട്ടി നിൽക്കുകയും ചെയ്തു. അങ്ങനെ പുക ശ്വസിക്കുകയും ഒപ്പം തീ പടരുകയും ചെയ്ത ഒരു സാഹചര്യം, വളരെ ദാരുണമായ ഒരു മരണം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ. കാരണം വെന്തു മരിക്കുക എന്ന് പറയുന്ന സാഹചര്യം, അടിയിൽ നിന്ന് താഴെ നിന്ന് തീ പടർന്നു പിടിക്കുന്നു, പുക വലിയ തോതിൽ പുക നാളങ്ങൾ ഉണ്ടാകുന്നു, നമ്മൾ ആ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതാണ്. 7-6 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കട്ടിയുള്ള തരത്തിലുള്ള പുകയാണ് പുറത്തേക്ക് വമിച്ചുകൊണ്ടിരുന്നത്. ആ പുക ശ്വസിച്ചാണ് പലരും മരിച്ചത് എന്നാണ് പറയുന്നത്. മരണസംഖ്യ ഏറ്റവും 49 ജീവനുകളാണ് ഇതിനോടകം തന്നെ പൊലിഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, നമ്മൾ ഇനിയും തിരിച്ചറിഞ്ഞിരിക്കുന്നത് 26 മൃതദേഹങ്ങൾ മാത്രമാണ്. അതിൽ 42 പേർ ഇന്ത്യക്കാരാണ്, ബാക്കി 24 പേർ മലയാളികളാണ്. അതിൽ 19 പേരെ മാത്രമാണ് നിലവിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം ഈ സംഭവം നടന്ന ഉടൻ തന്നെ പോലീസിന്റെ നടപടികൾ ആ നിമിഷം തന്നെ, നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളാണ്, നിയമങ്ങൾ വളരെ കർക്കശമാണ്. നമ്മളെ രാജ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ തോതിലുള്ള കർക്കശമായ നിയമ സംവിധാനങ്ങളാണ് അവിടെയുള്ളത്. അബദ്ധത്തോടൊപ്പം തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഉണ്ടായി, ഫയർഫോഴ്സ് അപ്പോൾ തന്നെ എത്തിയെന്ന് ഞാൻ പറഞ്ഞു. അതിന് തുടർച്ചയായി തന്നെ മന്ത്രിമാർ, കുവൈറ്റിലെ മന്ത്രിമാർ ഉൾപ്പെടെ അവിടേക്ക് എത്തുകയും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തു. വെന്റിലേഷനുകൾ സാധാരണഗതിയിൽ ഇല്ലാത്തതുകൂടെ ഇതിനൊരു കാരണമായേക്കാം എന്നൊരു വിലയിരുത്തൽ കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ വിലയിരുത്തലുകളോ അല്ലെങ്കിൽ അവലോകനങ്ങളും മാത്രമാണ്. എന്താണ് യഥാർത്ഥ കാരണം എന്ന് സംബന്ധിച്ച് ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാങ്കേതികമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇനിയും കടന്നു ചെന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിൽ കൂടിയും പരസ്യമായി അല്ലെങ്കിൽ കൂടിയും ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന കാര്യം കുവൈറ്റ് സമ്മതിക്കുന്നുണ്ട്. ആ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് കെട്ടിടങ്ങൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് അവിടെ പ്രവർത്തിച്ചത് എന്ന കാര്യവും പറയുന്നുണ്ട്. ആ രീതിയിലുള്ള തരത്തിലാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്നുള്ള അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് രാവിലെ മുതൽ, ഈ സംഭവം നടന്ന് തൊട്ടടുത്ത നിമിഷം മുതൽ തന്നെ, ഇങ്ങനെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള പരിശോധനയും വലിയ അന്വേഷണവും നടത്തുകയാണ്. കുവൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സൗഹൃദ രാഷ്ട്രമാണ്. സ്വാഭാവികമായും വിദേശകാര്യമന്ത്രി ജയശങ്കർ, അവിടുത്തെ വിദേശകാര്യമന്ത്രി
അൽ യഹിയുമായി സംസാരിച്ചപ്പോൾ ആശങ്കകൾ അറിയിച്ചു. 42 ഇന്ത്യക്കാരുടെ ജീവൻ പൊലിഞ്ഞത് എങ്ങനെ എന്നത് കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി. ആ ഒരു അതിൻ്റെ ഒരു സമ്മർദ്ദത്തിന്റെ കൂടെ ഫലമായിട്ടായിരിക്കണം ശക്തമായ അന്വേഷണം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കൃത്യമായ വിവരങ്ങൾ അത് അറിയിക്കേണ്ടതുമുണ്ട്. അതിന് ബാധ്യസ്ഥരുമാണ് കുവൈറ്റ് അധികൃതർ. അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസം എങ്ങനെ ഈ അപകടം ഉണ്ടായി എന്നത് സംബന്ധിച്ച് ഉണ്ടാകും, വിശദീകരണം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സുവി തുടരുക. ഞാനിപ്പോൾ പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്. അപകടത്തിൽ മരിച്ച ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ വീട്ടിൽ നിന്ന് ശരണ്യ സ്നേഹജൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, നമുക്കറിയാം പത്തനംതിട്ട സ്വദേശികളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. 6 പേരാണ് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ പത്തനംതിട്ട സ്വദേശികൾ മാത്രം ഈ ഒരു ദുരന്തത്തിൽ മരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ മാത്യു തോമസിന്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുമ്പോൾ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഒരു മരണ വീട് എത്രയും വളരെ ആകസ്മികമായി തൻ ഒരു കുടുംബാംഗം നഷ്ടമാകുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ പ്രയാസം, ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ സ്വാഭാവികമായും ആ കുടുംബത്തിന് സാധിക്കുന്നുണ്ടാവില്ല. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഈ മാത്യു തോമസിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? മാത്യു തോമസ് എത്ര കാലമായി വിദേശത്ത് ജോലി ചെയ്തു വരുന്നു? ദീർഘകാല പ്രവാസ ജീവിതത്തിന് ഉടമയാണ് മാത്യു തോമസ്. 30 വർഷത്തിന് മേളിലായി അദ്ദേഹം ഈ വിദേശത്ത് ഈ കമ്പനിയിൽ തന്നെ, അതായത് NDBC കമ്പനിയിൽ തന്നെ ജോലി ചെയ്ത് വരികയായിരുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള. നിരണം സ്വദേശിയാണ്. ഇപ്പോൾ ഭാര്യയും കുട്ടികളുമായി പാണ്ടനാട് ആണ് അദ്ദേഹത്തിൻ്റെ താമസം. നമ്മൾക്ക് പുറകിൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ വീടാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആകസ്മികമായി ഉണ്ടായ ഒരു മരണം, അത് ആ കുടുംബം അത് ഉൾക്കൊണ്ടു വരുന്നതേ ഉള്ളൂ. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. ആദ്യം അദ്ദേഹം മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. 2 മക്കളാണുള്ളത്. 2 പെൺമക്കളുടെ അച്ഛനാണ് മേഘ മെറിൻ എന്ന 2 പെൺമക്കൾ. ഒപ്പം തന്നെ ഷിനു, ഭാര്യ ഷിനു ഇവിടെ ഹൗസ് വൈഫാണ്. അവരെല്ലാവരും അകത്തുണ്ട്. ആ ഒരു ദുഃഖത്തിലാണ് കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്ത് പിന്നീട് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി 2 ദിവസത്തിനുള്ളിൽ മൃതദേഹം എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല ഔദ്യോഗികമായൊരു സ്ഥിരീ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളോടൊപ്പം പ്രവാസി അസോസിയേഷൻ്റെ അംഗവും ഒപ്പം ഈ മാത്യുവിനു ഉൾപ്പെടെയുള്ള ആളുകളുമായി ആ കാലഘട്ടത്തിൽ അവിടെ ജോലി ചെയ്യുകയും ഈ താമസ സ്ഥലവും നല്ല പരിചയമുള്ള ഒരു വ്യക്തി നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് പേര്? എന്റെ പേര് ജോൺസൺ എന്നാണ്. അപ്പം കുവൈറ്റിലെ ജോൺസൺ പാണ്ടനാട് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. നിരവധി ഈ ജനങ്ങളുമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലായതുകൊണ്ട് ഈ ബിൽഡിംഗ് എനിക്ക് കാർഗോ സർവീസ് ആയിരുന്നു, ജാസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞു. അപ്പം പല പ്രാവശ്യം ഈ ബിൽഡിങ്ങിൽ എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ മാത്യു തോമസിനെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയില്ല. പക്ഷേ ഹൈവേ സെന്റർ എന്ന ഒരു സ്ഥാപനം ഈ NBTCയുടെ കമ്പനിയുടെ തന്നെയാണ്. അവിടെ ജോലി ചെയ്യുന്ന പലരെയും എനിക്കറിയാം. പക്ഷേ ഈ വിവരം എനിക്ക് പല ആളുകളും പോയിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. അകത്ത് പോയി ബിൽഡിംഗ് കണ്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു 160 പേരോളം താമസിക്കുന്ന ബിൽഡിംഗ് ആണ്. അതിനകത്ത് നമ്മൾ ഡബിൾ ഡെക്കർ ഇട്ടിട്ട് 4-5 പേര് ഒരു റൂമിൽ താമസിക്കുന്ന ഇതുണ്ട്. അതിന്റെ പൊസിഷൻ അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ റൂമും കൊടുത്തിട്ടുണ്ട്. ഗ്രേഡ് അനുസരിച്ച് റൂമും മാറും. കറക്റ്റ്. മൊത്തത്തിൽ 163 ആളുകളാണ് 163 ആളുകൾ താമസിക്കുന്ന. പാചകം ചെയ്യുന്ന ഒരു കിച്ചൺ ഏറ്റവും താഴെയാണ്. അവിടെയാണ് ഇവരുടെ മെസ് എന്നാ പറയുന്നത്. മെസ്സും അറേഞ്ച്മെന്റും എല്ലാം താഴെയാണ്. അപ്പൊ ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ വെച്ചാണ് ഇവരുടെ പാചകം എല്ലാം ചെയ്യുന്നത്. റൂമിലേക്ക് മറ്റ് പാചകവും അങ്ങനെ കാര്യങ്ങളൊന്നും മെസ്സിൽ പോയാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഇവര് ചിലപ്പം മെസ്സിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ റൂമിൽ കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ട്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് പേഴ്സണലായിട്ട് അവിടെ ആരെയും അങ്ങനെ അറിയത്തില്ലെങ്കിലും ഈ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ന്യൂസിൽ വന്നപ്പോൾ തന്നെ ബിൽഡിംഗ് കണ്ടപ്പോൾ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു ഈ ഒരു ഈ ബിൽഡിംഗ് ആണല്ലോ. പിന്നീടാണ് NBTCയുടെ ബിൽഡിംഗ് ആണെന്നൊക്കെ ആളുകൾ അറിയുന്നത്. അവിടെ ഏത് സൂപ്പർമാർക്കറ്റിലായിരുന്നു? സൂപ്പർമാർക്കറ്റിലായിരുന്നു. മാർക്കറ്റിംഗ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം അതേ സ്ഥലത്ത് അതേ സ്ഥലത്താണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ.
അപ്പോൾ അവിടെ പിന്നെ നിലവിലത്തെ ഒരു തൊഴിലാളികളുടെ ഒരു അന്തരീക്ഷം എങ്ങനെയായിരുന്നു? തൊഴിലാളികൾക്ക് ഏറ്റവും എൻ്റെ അറിവനുസരിച്ച് നല്ലൊരു കമ്പനിയാണ്. തൊഴിലാളികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന മാനേജ്മെന്റ്. ആദ്യകാല ഹൈപ്പർ മാർക്കറ്റുകളിലൊന്നാണല്ലേ ഇവിടെ? അല്ല, ഹൈപ്പർ മാർക്കറ്റ് അല്ല, ഇറ്റ്സ് എ കോൺട്രാക്ടിങ് കമ്പനി. ഓക്കെ, കോൺട്രാക്ടിംഗ് കമ്പനി എൻ ബി ടി സി എന്ന് പറഞ്ഞാൽ നാസർ അൽ ബദ്ദ ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനിയാണ്. അവിടെ സൂപ്പർ മാർക്കറ്റും ഉണ്ടായിരുന്നു, അവിടെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു, സൂപ്പർ മാർക്കറ്റ് രണ്ട് മൂന്ന് ഇടങ്ങളിലായിട്ട് പല വിഭാഗങ്ങളിലായിരുന്നു. ഇവരെ ഏറ്റവും കൂടുതൽ ഓയിൽ ഫീൽഡ് ഐറ്റങ്ങളാണ് അവർ ഇത് ചെയ്യുന്നത്. ഓയിൽ ഫീൽഡുമായിട്ടുള്ള ബന്ധപ്പെട്ട കോൺട്രാക്റ്റാണ്. ഇറ്റ്സ് എ നല്ലൊരു കമ്പനിയാണ്. എൻ്റെ മാനേജ്മെൻ്റ് അടക്കമുള്ളവരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അപ്പം നല്ല രീതിയിൽ തൊഴിലാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരെ വർഷത്തിൽ തൊഴിലാളികൾക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതൊക്കെ എനിക്കറിയാവുന്ന പേഴ്സണലായിട്ട് അറിയാം. എന്തായിരിക്കും പിന്നെ ഇങ്ങനെ ഒരു സംഭവം? താഴത്തെ കിച്ചണിൽ നിന്ന് താഴത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പറയുന്നത്. കിച്ചണിൽ നിന്നുണ്ടായതാണെന്നാണ് എൻ്റെ അറിവ്. ഞാനിപ്പോൾ നാട്ടിലായിട്ട് 4 വർഷം. പ്രവാസി അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളല്ലേ, പത്തനംതിട്ട കേന്ദ്രീകരിച്ച് കൂടുതൽ ആളുകൾ അവിടേക്ക് ഉണ്ട്, അവിടെ ജോലി ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഈ നരണം പത്തനംതിട്ട ആലപ്പുഴ ബേസ് ചെയ്ത് ഒത്തിരി ആളുകൾ പരിചയത്തിൻ്റെ പേരിൽ ഒത്തിരി ആളുകളെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെയുള്ള കാലങ്ങളിൽ ഇവർ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിൽ നിന്നൊക്കെയായിരുന്നു. തമിഴ്നാട്ടിലും എനിക്ക് തോന്നുന്നത് തമിഴ് ആളുകളും ഇപ്പം ഫിലിപ്പീൻസ് അടക്കമുള്ള ആളുകളും ഉണ്ട് ജോലി ചെയ്യുന്നത്. ഈ നാട്ടിലെ നാട്ടുകാരനാണ് ഉടമ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലിസ്റ്റിൽ എന്തെങ്കിലും മിസ്സിംഗ് ആയ ആളുകളുടെ പേരുവിവരങ്ങളോ കൂടുതൽ ആളുകൾ മിസ്സിംഗ് ആണോ, ഇതുവരെ വിവരം ലഭിക്കാത്ത ആളുകൾ വല്ലതും ഉണ്ടോ, ബന്ധുക്കളൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്? ഉണ്ട്, തീർച്ചയായിട്ടും മിസ്സിംഗ് എന്ന് മാത്രമേ ഇപ്പോഴും വീട്ടിൽ കാണിക്കുന്നുള്ളൂ. ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇത് അറിഞ്ഞിട്ടില്ല. കാരണം അവിടെ ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. കാരണം ഒരാൾ 4 മണിക്ക് പ്രഭാതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിറ്റി കാർഡ് ഒന്നും എടുക്കത്തില്ലല്ലോ, അങ്ങനെ ഇഞ്ഞോടി ചാടിപ്പോരുന്നതാണ്. അപ്പം അതിലാണ് ഇത് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഈ പേരുവിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ള ആളുകളല്ലാതെ മിസ്സിംഗ് വേറെ ആളുകളുണ്ടോ? ഒത്തിരി ആളുകളുടെ മിസ്സിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. ഉണ്ട്. അപ്പോൾ അത് പുറകാലം എല്ലാം സ്ഥിരീകരിക്കും. ബന്ധുക്കളൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടോ? ബന്ധുക്കൾ അവിടുന്ന് ഇവിടെയുള്ള ബന്ധുക്കളല്ല, കുവൈറ്റിൽ നിന്നുള്ള ഒത്തിരി ഇൻഫർമേഷൻസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഞാൻ പാണ്ടനാട്ടുകാരനായതുകൊണ്ട് പാണ്ടനാട്ടിലുള്ള ഒരാൾ എന്ന് പറഞ്ഞ് നിങ്ങളെ കൂട്ടുള്ള ആളുകൾ എന്നെ ഇങ്ങനെ വിളിച്ചത്. അങ്ങനെയാണ് ഇവിടെ വരാൻ കാര്യം. അതാണ് സാഹചര്യം. അതായത് അദ്ദേഹം പറഞ്ഞ കണക്ക് പ്രകാരം ഇപ്പോഴും 1-2 ആളുകളുടെ പേര് ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് തന്നെ മിസ്സിംഗ് ആയി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല, അവരെ സംബന്ധിച്ച് മറ്റ് വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടുമില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അപകടത്തിൻ്റെ ഒരു വ്യാപ്തി നമുക്കറിയാം. അതീവ ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് പത്തനംതിട്ട ജില്ല കടന്നു പോകുന്നത്. തൊഴിൽ തേടി പോയ 6 ആളുകൾക്കാണ് ദാരുണമായ മരണം അവിടെ സംഭവിച്ചിട്ടുള്ളത്. മരിച്ചവരുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. മുരളീധരൻ നായർ വാഴമുട്ടം സ്വദേശിയാണ് അദ്ദേഹം. ഒപ്പം തന്നെ ആകാശ് നായർ 31 വയസ്സാണ്, പന്തളം മുടിയൂർ കോണം സ്വദേശിയാണ് അദ്ദേഹം. സജു വർഗീസ് അട്ടച്ചാക്കൽ സ്വദേശി, തോമസ് സി ഉമ്മൻ തിരുവല്ല സ്വദേശിയാണ് അദ്ദേഹം. ഒപ്പം തന്നെയാണ് ഇപ്പോൾ മാത്യു തോമസിൻ്റെയും സിബിൻ ടി എബ്രഹാമിൻ്റെയും മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മാത്യുവിൻ്റെ വീട്ടിലാണ് നമ്മൾ ഉള്ളത്. അതീവ ദുഃഖകരമായ സാഹചര്യത്തിൽ, കാരണം പെട്ടെന്നുണ്ടായൊരു സംഭവം, വീട്ടുകാരെയൊക്കെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ആരും പുറത്തേക്ക് വന്ന് അവർക്കൊന്നും പറയാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. നമുക്കറിയാമല്ലോ ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്, ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിലൂടെയാണ്, ഈ ദുഃഖകരമായ അന്തരീക്ഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജില്ല പത്തനംതിട്ട സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ പ്രദേശവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ ജോലിക്കായി അവിടെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ തീപിടിച്ച കെട്ടിടവുമായി ഇടപഴകിയിരുന്ന, അവിടെ പോയിരുന്ന ഒരു വ്യക്തിയാണ് നമ്മളോട് വിശദാംശങ്ങൾ പങ്കുവച്ചത്. തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ശരണ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഈ ഒരു ദുരന്തം വലിയ വിങ്ങലായി മാറുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകളുടെ ജീവൻ പൊലിഞ്ഞത് പത്തനംതിട്ട സ്വദേശികളുടെ തന്നെയാണ്. സ്വാഭാവികമായും പത്തനംതിട്ട സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിലുള്ള ആളുകളെ കൂടുതലായി അങ്ങോട്ട് റിക്രൂട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 6 പേരുടെ മരണം ഇതിനോടകം തന്നെ പത്തനംതിട്ട ജില്ലയിൽ മാത്രം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ 30 വർഷമായി ഈ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന, 30 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന മാത്യു തോമസ് കൂടി പാണ്ടനാട് സ്വദേശിയാണ്, ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവനും പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത ഏറ്റവും ഒടുവിൽ പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ശരണ്യ സ്നേഹജൻ നമുക്കൊപ്പം ചേർന്നത്. ശരണ്യയ്ക്കൊപ്പം ആലപ്പുഴ ജില്ലയുടെ പ്രവാസി ഫെഡറേഷൻ്റെ തലപ്പത്തുള്ള നേതൃത്വത്തിലുള്ള ഒരു വ്യക്തി കൂടി തന്നെ നമ്മളോടൊപ്പം ഈ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ കമ്പനിയുമായും ഈ
ഇവർ ഈ അപകടം നടന്ന കെട്ടിടവും അതിൻ്റെ പശ്ചാത്തലവുമായിട്ടൊക്കെ ഏറെ പരിചയമുള്ള അവിടെ സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ കൂടി നമ്മളുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞിരുന്നു. ഇനിയും കുറേ ആളുകളെ കാണാനുണ്ട്, കണ്ടെത്താനുണ്ട് എന്നുള്ള സൂചന കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളല്ല, സ്വാഭാവികമായും അധികൃതർ തന്നെ സ്ഥിരീകരിക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ അപകടം എങ്ങനെ നടന്നു എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലഭിച്ച സൂചന അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. താഴത്തെ നിലയിലാണ് അവിടുത്തെ മെസ്സ് പ്രവർത്തിച്ചിരുന്നത്. അവിടെ നിന്ന് ഉണ്ടായ തീപിടുത്തമാണ് ആ കെട്ടിടം ഒന്നാകെ അഗ്നിക്കിരയാകുന്ന തരത്തിലേക്ക് വലിയ ദുരന്തമായി മാറിയത് എന്നുള്ള സൂചന കൂടി അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മലപ്പുറത്തേക്കാണ്. CV അനുമോദ അവിടെ നിന്ന് ചേരുന്നുണ്ട്. അനുമോദ, നേരത്തെ നമ്മൾ ബാഹുലേയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് അനുമോദ നമുക്കൊപ്പം ചേരുകയുണ്ടായി. ബാഹുലേയൻ ഇത്തരത്തിൽ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി കടൽ കടന്നു പോയൊരു വ്യക്തിയാണ്. പ്രവാസ ജീവിതം നയിച്ച് ആ കുടുംബത്തിൻ്റെ അത്താണിയായി മാറിയ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കൂടി ഈ ഒരു അപകടത്തിൽ പൊലിഞ്ഞു എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്ത നേരത്തെ നമ്മൾ പങ്കുവച്ചതാണ്. ഇപ്പോഴും അനുമോദ അവിടെ തന്നെ തുടരുകയാണോ? എന്താണ് ഇത് അവിടുത്തെ ഒരു സാഹചര്യം? ഈ മരണവാർത്ത അറിഞ്ഞത് മുതൽ എന്തായാലും നമുക്കറിയാം അവിടുത്തെ ആ കുടുംബത്തിൻ്റെ വേദന എങ്ങനെയായിരിക്കും. ഒരു തരത്തിലും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല, വിശ്വസിക്കാൻ കഴിയത്തില്ല. ആ തരത്തിൽ വലിയ ഒരു ആഘാതത്തിലായിരിക്കും, വേദനയിലായിരിക്കും. ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അധികൃതരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അവർക്ക് ഇതിനോടകം ലഭിച്ചിട്ടുണ്ടോ അനുമോദ? അതെ, ഞാൻ നിൽക്കുന്നത് ഈ ബാഹുലേൻ്റെ വീടിന് കുറച്ച് അടുത്തായിട്ടാണ്. വീടിനോട് വീട്ടിലല്ല, വീടിന് കുറച്ച് അടുത്തായിട്ടാണ്. കാരണം രാവിലെ മുതൽ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കാണുന്നതാണ്. ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചത് മുതൽ നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അവിടേക്ക് ഒഴുകിയെത്തുകയാണ്. കാരണം ആർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. നാട്ടിൽ 5 വർഷമായിട്ട് ബാഹുലേയൻ വിദേശത്താണ്. കഴിഞ്ഞ വർഷമാണ്, 15 മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വന്നുപോയത്. കഴിഞ്ഞ മാസം വരേണ്ടതായിരുന്നു, പക്ഷേ അദ്ദേഹം വന്നില്ല. അപ്പോൾ ആരും ഇങ്ങനെ ഒരു ഈ ഒരു ദുരന്തം ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയെ ഈ ഒരു യാഥാർത്ഥ്യവുമായിട്ട് ഉൾക്കൊള്ളാൻ തന്നെ കുടുംബത്തിലെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു കുടുംബത്തിൻ്റെ അത്താണി, പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സൊക്കെ ബാഹുലേയനായിരുന്നു. അച്ഛൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് പരാധീനതയുള്ള കുടുംബം. അതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബം കരകയറി വരുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു ദുരന്തം, ദുർവിധി ഒന്ന് ഭവിച്ചത്. മലപ്പുറം ജില്ലയിൽ മരണപ്പെട്ട മലപ്പുറം സ്വദേശിയായ ബാഹുലേയന്റെ വീട്ടിൽ നിന്നാണ്, വീടിന്റെ പരിസരത്ത് നിന്നാണ് അനുമോദ് ഇപ്പം നമുക്കൊപ്പം ചേർത്തത്. അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തികമായ ഒരുപാട് പരാധീനതകളുള്ള ഒരു വ്യക്തിയായിരുന്നു. കുടുംബത്തെ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ കരകയറ്റാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തത്, കുവൈറ്റിലേക്ക് പോയത്. ഇപ്പോൾ ആ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബം പച്ചപിടിച്ച് വരുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം ആ കുടുംബത്തെ തേടി, ആ ഒരു വാർത്ത അവരെ തേടി എത്തിയത്. ബാഹുലേയൻ എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിൻ്റെ നട്ടെല്ലായ, അത്താണിയായ, ഏക വരുമാന സ്രോതസ്സായ, അവരുടെ കുടുംബത്തിൻ്റെ നാഥനായ വ്യക്തി ഇനി ഇല്ല എന്നുള്ള വാർത്ത അവരെ തേടി എത്തിയത്. അനുമോദ തുടരുന്നുണ്ട്. അനുമോദ, തുടർന്നോളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുർവിധി ആരും തന്നെ ഉൾക്കൊണ്ടിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ഒരു ഞെട്ടലാണ് ഈ കുടുംബം. ഈ എപ്പോഴാണ് മൃതദേഹം എത്തിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരാനുണ്ട്. ഈ ഇവിടെയുള്ളവർ കുവൈത്തുമായി ബന്ധപ്പെടുന്നുണ്ട്, വിവിധ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നുണ്ട്. നാളെയോടെ എത്തൂ എന്ന സൂചനയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ മൃതദേഹം എങ്ങനെയാണ് കൊണ്ടുവരിക എന്നതിലും ചില അവ്യക്തതകളുണ്ട്. കാരണം ഡൽഹിയിൽ വന്നിട്ട് അവിടെ നിന്ന് പിന്നെ കേരളത്തിലേക്ക് ഒരുമിച്ച് മൃതദേഹങ്ങൾ കൊണ്ടുവരികയാണോ ചെയ്യുക? കാരണം ഒരുപാട് മരണങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ അതെങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ ഇപ്പോഴും കൈവന്നിട്ടില്ല. മറ്റൊരു വ്യക്തി കൂടി ഈ ഒരു ദുരന്തത്തിന് മരിച്ചത് കൂട്ടായി സ്വദേശി നൂഹാണ്. അദ്ദേഹം 3 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം 2 തവണ ഹൃദയാഘാതം വന്ന് അതിന് ഹൃദയഹൃദ്രോഗിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മരണവും ഇന്നലെ രാത്രിയാണ് സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കുവൈത്തിലുണ്ടായിരുന്നു. ഈ ഒരു അപകടം നടന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കുവൈത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചപ്പോഴാണ് മോർച്ചറി കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ 2 മരണങ്ങളാണ് മലപ്പുറത്ത് സ്ഥിരീകരിച്ചിട്ട്. കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, പക്ഷേ ഇപ്പോഴും ആശങ്കയുണ്ട്. കാരണം തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലയ്ക്ക് ആശങ്ക ഏറെയാണ്. കാരണം ഏറ്റവും അധികം പ്രവാസികൾ ഉള്ള ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ നിലവിൽ
ഈ ഒരു മരണസംഖ്യ കൂടാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ നമ്മുടെ നാടിന് ഉള്ളത്. എന്താണെങ്കിലും നാളെയോടെ മൃതദേഹങ്ങൾ എത്തിക്കൂ, നാട്ടിലെത്തൂ എന്നുള്ള പ്രാഥമിക സൂചനകൾ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുലാമന്തോളിലെ ബാഹുലേൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് നേതാക്കളും ഇന്നും നാളെയുമായിട്ട് എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്താണെങ്കിലും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു ദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ് നാട് ഒന്നാകെ. ഭവ്യ, തീർച്ചയായും എം സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ മലപ്പുറം ആ ഒരു രണ്ടു പേരുടെ ജീവനാണ്, രണ്ട് മലപ്പുറം സ്വദേശികളുടെ ജീവനാണ് പൊലിഞ്ഞത്. ആ വിയോഗത്തിൻ്റെ ഞെട്ടലിലാണ് കേരളക്കര ഒന്നാകെ ഈ ഒരു വലിയ ദുരന്തത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് ഇനിയും മാറിയിട്ടില്ല. അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയൊരു മലപ്പുറം സ്വദേശി എന്നല്ല, ഒരു മലയാളിയുടെ കൂടെ മരണവാർത്ത കേൾക്കാതിരിക്കട്ടെ, അത്തരത്തിലൊരു വാർത്ത ഇനി തേടി എത്താതിരിക്കട്ടെ എന്നുള്ള വലിയ ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും പ്രത്യാശയിലും ഒക്കെയാണ് മലയാളികൾ ഓരോരുത്തരുമുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി സുവി വിശ്വനാഥിലേക്ക് പോവുകയാണ്. സുവി, നമ്മൾ നേരത്തെ ഈ എന്തുകൊണ്ട് ഈ അപകടം സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള ദുരൂഹത നിലനിൽക്കുന്നു എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നേരത്തെ നമ്മളോട് പത്തനംതിട്ടയിൽ നിന്ന് ശരണ്യ സ്നേഹജനൊപ്പം ഒരു വ്യക്തി, ഈ കെട്ടിട പരിചയമുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹവും പ്രവാസിയായിരുന്നു. ഈ അപകടം നടന്ന കെട്ടിടത്തിലും കമ്പനിയിലും ഒക്കെ പോയിട്ടുള്ളതാണ്. ആ പശ്ചാത്തലം അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹം നൽകിയ ഒരു സൂചന എന്ന് പറയുന്നത്, താഴത്തെ നിലയിലായിരുന്നു മെസ്സ് പ്രവർത്തിച്ചിരുന്നത്, അവിടെ നിന്നുണ്ടായ ഒരു തീ പടർന്നാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് പോയത് എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും സ്ഥിരീകരിക്കാൻ കഴിയുന്നതല്ല, കാരണം ഇത് സ്ഥിരീകരിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട അധികൃതർ തന്നെയാണ്. അവരുടെ അറിയിപ്പിനായി, അവരുടെ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. എന്നിരുന്നാൽ പോലും മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്, ഈ സുരക്ഷാ പാളിച്ചയ്ക്കൊപ്പം തന്നെ ഈ ഒരു അപകടം നടന്ന സമയത്ത് കൃത്യമായ ജീവൻ രക്ഷാ പ്രവർത്തനം അവിടെ നടന്നോ, അതിൽ ഏതെങ്കിലും അതിൻ്റെ ഏകോപനത്തിൽ എന്തെങ്കിലും പാളിച്ച സംഭവിച്ചോ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ സുവി? ആര്യ, രക്ഷാപ്രവർത്തനം വളരെ മണിക്കൂറുകൾ എടുത്തു എന്ന് നമുക്ക് ഈ നിമിഷത്തിൽ പറയേണ്ടി വരും. കാരണം അപകടം നടക്കുന്നത് പുലർച്ചെ 4 മണിയോടുകൂടിയാണ്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞു, ഫയർഫോഴ്സ് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ, ഏതാണ്ട് 10-20 മിനിറ്റുകൾക്കകം തന്നെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി. എന്നിട്ട് പോലും രക്ഷാപ്രവർത്തനത്തിന് വലിയ കാലതാമസം എടുത്തു എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുകൂടെ ഈ മരണത്തിൻ്റെ, അതായത് ഈ മരണസംഖ്യ ഉയരാനുള്ളൊരു കാരണമായി തന്നെ നമ്മൾ പറയണം. കാരണം അത്ര ദുർഘടം പിടിച്ചതായിരുന്നു ആ മുകൾ നിലയിലേക്ക് കയറിപ്പോകാൻ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞു, താഴെ മെസ്സാണോ പ്രവർത്തിച്ചത് എന്നത് സംബന്ധിച്ച് അതൊരു അദ്ദേഹത്തിന് അറിവുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് സുരക്ഷാ ജീവനക്കാരൻ്റെ മുറിയിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലാണ് കുവൈത്തി മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീപിടിച്ചു. അവിടെ അടുക്കൽ റൂമുകൾ തരംതിരിച്ചിരിക്കുന്നത് എളുപ്പത്തിൽ കത്തിപ്പടർന്നു പോകാവുന്ന വസ്തുക്കൾ കൊണ്ടാണ്. അതെല്ലാം ഉണ്ടായിരുന്നു. അത് രക്ഷാപ്രവർത്തനത്തിന് ആളുകൾക്ക് ഓടി ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാക്കി. സ്റ്റെയർ കേസിൽ ഉൾപ്പെടെ, നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലും മറ്റും കണ്ടതാണ്, സ്റ്റെയർ കേസിലുൾപ്പെടെ തീ പടർന്നു പിടിച്ചതുകൊണ്ട് ആളുകൾക്ക് ഇറങ്ങാൻ കഴിയില്ല. 6-ാം നിലയിലും 7-ാം നിലയിലും ആയതിനാൽ പലർക്കും ചാടി രക്ഷപ്പെടുക എന്നതും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. എങ്കിൽ പോലും അതിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള പരിക്കുകൾ പറ്റിയവരുണ്ട്. ഇതിൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് 24 പേർ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മരിച്ചു എന്നാണ്, അനൗദ്യോഗിക കണക്ക് പ്രകാരം മലയാളികൾ മരിച്ചു എന്നാണ്. പക്ഷേ 7 പേർ ഗുരുതരമായി തന്നെ അവിടെ തുടരുന്നു എന്നതാണ് സ്ഥിതിവിശേഷം. ആ ഗുരുതരമായ പരിക്കുകൾ എന്ന് പറയുന്നത് പൊള്ളലേറ്റവരുണ്ട്, അതിൽ ഒപ്പം തന്നെ കെട്ടിടത്തിൽ നിന്നും മറ്റും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനത്തിന് കാലതാമസം എടുത്തു എന്നത് വസ്തുതയാണ്. അത് എന്തുകൊണ്ട് എന്നതിലേക്ക് ഉൾപ്പെടെ ഇനിയും കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. മന്ത്രി ഉൾപ്പെടെ സ്ഥലത്ത് സംഭവം നടന്ന് മന്ത്രി ഉൾപ്പെടെ ആ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ ഏകോപന പ്രവർത്തനങ്ങളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും പലരെയും ഇന്നലെ രാത്രിയോടുകൂടി മാത്രമാണ് പലരെയും കെട്ടിടത്തിന് ഉള്ളിൽ നിന്ന് രക്ഷിച്ച് പുറത്തേക്ക് എത്താൻ സാധിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടെ ഈ സന്ദർഭത്തിൽ എടുത്തു പറയാം. മൃതദേഹങ്ങൾ പലതും കത്തിക്കരിഞ്ഞതാണ്, തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല എന്ന തരത്തിലാണ് ഈ മൃതദേഹങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വലിയ തോതിലുള്ള തീ
പൊള്ളൽ ഉണ്ടായി, വലിയ തോതിലുള്ള തീപിടുത്തം അതിനകത്ത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിപ്പെടുക എന്നതും ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ അഗ്നിശമന സേന സാധനങ്ങളെല്ലാം തന്നെ കിട്ടുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും രക്ഷാപ്രവർത്തനം വൈകി, അത് ആ കെട്ടിടത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണമാകാം എന്ന് മാത്രമേ നമുക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത് പ്രകാരം സ്റ്റെയർ കേസിലൂടെയും മറ്റും ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തുന്നുണ്ട്. ആര്യ, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് സുവി വിശ്വനാഥ് ഇപ്പോൾ പറഞ്ഞത്. സുവി സൂചിപ്പിച്ചതുപോലെ തന്നെ കുവൈറ്റ് നമുക്കറിയാവുന്നതാണ്, വളരെ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള സംവിധാനങ്ങളുള്ള ആധുനിക രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ എവിടെയാണ് പാളിച്ച സംഭവിച്ചത് എന്നുള്ളത് നമ്മളെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അധികൃതർ ഉടൻ തന്നെ കൈമാറും, അന്വേഷണ റിപ്പോർട്ട് ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുവി വിശ്വനാഥാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള. വടകര വിജയനായകൻ ഷാഫി പറമ്പിൽ. വഴിവക്കൽ നിൽക്കുന്ന ഒരാളോട് ഇങ്ങനെ ഓട്ട് കാണിച്ചിട്ടാ ചെയ്യണേന്ന് ഓപ്പൺ വണ്ടിയിൽ പറയുമ്പോൾ ചിലർ ചെയ്യില്ല എന്ന് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് തുറന്നവരങ്ങ് പറയും. വേറൊരാൾ തന്നെ വന്ന് ഈ കുട്ടികളുടെ ഫോട്ടോ നിർബന്ധമായിട്ട് എടുക്കണം, ഈ കുട്ടികളുടെ ഫോട്ടോ നിർബന്ധമായിട്ട്. ഞാൻ വെച്ചാൽ എന്താ, അപ്പോൾ അതൊരു CPM പ്രാദേശിക നേതാവിൻ്റെ രണ്ട് മക്കളാണ്. കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രതിപക്ഷ നിരയിലേക്കാണ് ഡൽഹിയിലേക്ക് ചെല്ലുമ്പോൾ ഭരണകൂടത്തിലേക്ക് ചെല്ലുമ്പോൾ ചെല്ലുക. എന്തും ഭരണകൂടം വിചാരിച്ചാൽ നടക്കും എന്നുള്ളതിന് വല്ലാതെ രാജ്യം വളരെ സ്ട്രോങ് ആയിട്ട് തിരുത്തിയിട്ടുണ്ട്. ഈ 13 വർഷത്തിൽ ചെർച്ച ചെയ്യുന്നൊരു മൊമെന്റ് ഏതായിരിക്കും? ഉമ്മൻചാണ്ടി സാർ അസംബ്ലിയിലുണ്ടായിരുന്ന ആ 5 വർഷക്കാലം നിയമസഭയിൽ ഇരിക്കാൻ പറ്റി എന്ന് പറയാൻ പറ്റുന്ന ഒരു അവസരം ഇനി വരുന്നവർക്കില്ല. സ്പോട്ട് ലൈവിലേക്ക് മടങ്ങിയെത്തുമ്പോൾ കുവൈറ്റിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സുകളിലേക്ക് അത് വരുന്ന മുറയ്ക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായി നമുക്ക് അതിവേഗം മറ്റു ചില വാർത്തകൾ കൂടി പരിശോധിച്ചു പോകാം. പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലിരയായ യുവതിയെ ഡൽഹിയിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിൽ പോലീസ്. കാണാനില്ലെന്ന പിതാവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ യുവതി ഡൽഹിയിൽ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. അന്വേഷണ സംഘം ഉടൻ ഡൽഹിയിലേക്ക് തിരിക്കും. അതേസമയം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് യുവതി അറിയിച്ചതായാണ് വിവരം. MS അനീഷ് കുമാർ കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അനീഷ്, ഈ നമ്മുടെ നാടിനെ ഒന്നാകെ ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു വാർത്തയായിരുന്നു ഇത്. അതായത് നമ്മളൊക്കെ തുടക്കം മുതൽ തന്നെ വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെട്ട വലിയ പ്രതിഷേധം അറിയിച്ച ഒരു വിഷയമായിരുന്നു ഈ ഗാർഹിക പീഡന കേസ്. അതിൽ അതിവേഗം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ പീഡനത്തിന് ഇരയായ യുവതി തന്നെ ഇത്തരത്തിൽ മലക്കം മറിഞ്ഞതൊക്കെ നമ്മളെ വലിയ ഞെട്ടിച്ചതായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ളതിലൊന്നും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമുണ്ടായി? അതിനിടയിലാണ് ഈ പെൺകുട്ടിയെ കാണാനില്ലെന്നുള്ള പരാതി അച്ഛൻ നൽകുന്നു. എന്തായാലും ആ പെൺകുട്ടി ഡൽഹിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എങ്ങനെ ഡൽഹിയിലെത്തി? എന്തിനാണ് അവിടേക്ക് മാറി താമസിച്ചത്? അവിടെ നിന്ന് ഇത്തരത്തിൽ സ്വന്തം കുടുംബത്തിനെതിരെ ഒക്കെ ഒരു വീഡിയോ എന്തിനു ചെയ്തു? തന്നെ പീഡിപ്പിച്ചു, ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്ന് പറയുന്ന ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തിന് രംഗത്തേക്ക് വന്നു എന്നുള്ള ചോദ്യമൊക്കെ മുന്നിൽ നിൽക്കുന്നു. എങ്ങനെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുരോഗതി? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ പോലീസ് വളരെ ഊർജിതമായ അന്വേഷണം നടത്തുകയാണ് ഈ പന്തീരങ്കാവിലെ പരാതിക്കാരിയെ കണ്ടെത്തുന്നതിനായി. കാരണം ആ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു, തങ്ങളുടെ മകളെ ആരോ അന്യായമായി കസ്റ്റഡിയിൽ വെക്കുകയും അവരെ കൊണ്ട് ഈ രാഹുലിന് അനുകൂലമായ കാര്യങ്ങൾ പറയിപ്പിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇത് നിഷേധിച്ചുകൊണ്ട് യൂട്യൂബ് പേജിലൂടെ തന്നെ ഈ കുട്ടിയും രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇതിനപ്പുറം മറ്റ് പ്രലോഭനങ്ങളോ പ്രേരണകളോ ഉണ്ടോ എന്ന ഒരു അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തുന്നത്. എന്തായാലും സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ഈ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടിയുടെ ലൊക്കേഷൻ ഡൽഹിയിലാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ജോലിസ്ഥലത്ത് നിന്നും താൻ ഒരു കുടുംബത്തോടൊപ്പം യാത്ര പോകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അവധിയെടുത്ത ശേഷമാണ് ഈ യാത്രയ്ക്ക് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഡൽഹിയിലേക്ക് ആ കുട്ടി എത്തിയെങ്കിൽ പോലും വിവിധ ഇടങ്ങളിൽ നിന്നാണ്
യൂട്യൂബ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അടുത്ത ദിവസം ക്രിയേറ്റ് ചെയ്ത ചാനലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം പലയിടങ്ങളിൽ നിന്നായി ഇപ്പോൾ നാല് വീഡിയോകൾ ഇതിനകം തന്നെ വിവിധ ദിവസങ്ങളിലായി ഈ യുവതി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിൽ പൂർണ്ണമായും രാഹുലിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ താൻ നുണപരിശോധനയ്ക്ക് വിധേയമാവാം, അതായത് താൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല ശരി, അതായത് രണ്ടാമത് കുടുംബത്തിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്ന രീതിയിലും പുതുതായി പറയുന്ന കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വിശ്വസിക്കേണ്ടതെന്നുമാണ് ആ യുവതി പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ നുണപരിശോധനയ്ക്ക് പങ്കെടുക്കാൻ തയ്യാറാണ്. തൻ്റെ കുടുംബവും തൻ്റെ അച്ഛനും അമ്മയും അടക്കമുള്ളവരും നുണപരിശോധനയ്ക്ക് പങ്കെടുക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യവും ചോദിക്കുന്നു. കേവലം ഒരു കുടുംബ കലഹമായി മാത്രം ഒതുങ്ങേണ്ട ഒരു സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഇത്ര വലിയ സങ്കീർണമായ കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നതെന്ന് അവർ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നു. കാരണം ആദ്യം തങ്ങൾ തമ്മിലുള്ളൊരു വാക്ക് തർക്കമുണ്ടായി. ഒരു സന്ദീപ് എന്ന വ്യക്തി തനിക്ക് അയച്ച വാട്സാപ്പ് സന്ദേശവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഉണ്ടായത്. ആ പ്രശ്നം പിന്നീട് തങ്ങൾ തന്നെ പറഞ്ഞ് പരിഹരിച്ച് ഒരു സമവായത്തിലെത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് തന്നെ രാഹുൽ അടിക്കുകയും ചെയ്തത്. എന്നാൽ പിന്നീട് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടുത്തെ സിഇഒയോട് താൻ പറഞ്ഞിരുന്നു തനിക്ക് പരാതിയില്ല, ഞങ്ങൾക്കിടയിലുള്ളൊരു ചെറിയ പ്രശ്നമാണെന്ന് പറഞ്ഞെങ്കിൽ പോലും കുടുംബം സമ്മതിക്കാത്ത സാഹചര്യത്തിലാണ് കുടുംബത്തോടൊപ്പം പോകേണ്ടി വന്നത്. അമ്മ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി മുഴക്കിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് പിന്നീട് താൻ കുടുംബം പറയുന്നത് കേട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കുണ്ടായത്. അച്ഛനും അമ്മയും മാത്രമല്ല ഇളയച്ചനാണ് ഈ കൂടുതൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയത്. ഇളയച്ചനാണ് അഭിഭാഷകരെ ക്രമീകരിക്കുകയും അഭിഭാഷകൻ കാണിച്ച കടലാസുകളിൽ താൻ ഒപ്പിട്ട് നൽകുകയുമാണ് ഉണ്ടായത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഒപ്പം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ രാഹുലുമായി അടുപ്പത്തിലായിരുന്നു. ആദ്യം ഫോണിൽ കൂടി തുടങ്ങിയ ബന്ധമാണ്, പിന്നീടത് വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം മോശമായൊരു സാഹചര്യത്തിൽ കൂടിയാണ് തൻ്റെ കുടുംബം കടന്നുപോയത്. ആ സാഹചര്യത്തിൽ ഈ വിവാഹത്തിൻ്റെ ചെലവുകളും വസ്ത്രം വാങ്ങുന്ന അടക്കമുള്ള മുഴുവൻ ചെലവുകളും വഹിച്ചത് രാഹുലാണ് എന്നും ഇവർ പറയുന്നു. എന്തായാലും ഇപ്പോൾ രാഹുലിനോടൊപ്പം അല്ലെങ്കിൽ രാഹുൽ വിദേശത്താണെങ്കിലും രാഹുലിൻ്റെ ഭാഗത്താണ് ഈ കുട്ടി നിൽക്കുന്നത്. പൂർണ്ണമായും ആ കുടുംബത്തിൽ നിന്നും അകന്നു കഴിയുന്നു. അമ്മയെ വിളിച്ച് താൻ സുരക്ഷിതയാണ് എന്ന കാര്യം കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. നേരിട്ട് വന്ന് ആളുകളുടെ മുന്നിലേക്ക് എത്താനുള്ള ഒരു സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദം മൂലമാണ് താൻ പുറത്തേക്ക് ഇപ്പോൾ വരാത്തത്. കോടതി ഇടപെട്ട് തൻ്റെ ആദ്യത്തെ മൊഴി മാറ്റി ഒരു പുതിയ മൊഴി സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നതിനുള്ളൊരു അവസരം ഒരിക്കൽ കൂടി ഒരുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഒപ്പം നേരത്തെ തന്നെ രാഹുൽ ഈ നിലവിലെ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അതിൽ ഈ പരാതിക്കാരിയുടെ സത്യവാങ്മൂലം ഉൾപ്പെടെ ചേർത്താണ് നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആ കേസിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമോ എന്ന കാര്യവും ഇവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അതിനുശേഷമാവും കോടതിയിൽ ഹാജരാവുകയോ അന്വേഷണ സംഘത്തിന് മുമ്പാകെ എത്തുകയോ ചെയ്യുകയുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മറുവശത്ത് പോലീസ് ഈ യുവതിക്ക് വേണ്ടിയുള്ള അന്വേഷണവും രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണവും ഊർജിതമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോയാണ്. കേസിൽ വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. കാരണം കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാലാവും വിദേശത്തുള്ള പ്രതിയെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായി പൂർത്തിയാക്കാൻ കഴിയൂ. എന്തായാലും നിലവിൽ നടപടിക്രമങ്ങൾ അതേ രീതി തന്നെ മുന്നോട്ട് പോവുകയും പെൺകുട്ടി എവിടെയുണ്ടെന്ന് കണ്ടെത്തുകയും എന്ത് എങ്കിലും പ്രലോഭനമോ പ്രചോദനമോ ഒക്കെ അല്ലെങ്കിൽ മറ്റ് സമ്മർദ്ദമോ ഒക്കെ മൂലമാണോ ഇത്തരത്തിലൊരു മൊഴിമാറ്റം ഉണ്ടായത് എന്ന് പരിശോധിക്കുകയും ചെയ്യുമെന്ന് പോലീസ് അറിയിക്കുന്നു. അനീഷ്, എന്തായാലും അന്വേഷണ സംഘത്തെ വല്ലാതെ കുഴയ്ക്കുന്ന ഒരു കേസ് തന്നെയാണിത്. അനീഷ്, നമ്മൾ ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇത്തരത്തിൽ സ്ത്രീധന പീഡനം നടന്നു എന്നുള്ളതൊക്കെ പറഞ്ഞതെങ്കിൽ പോലും, ഓക്കെ, അത് അവിടെ നടന്നിട്ടില്ല എങ്കിൽ പോലും ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് ശരീരത്തിൽ നമ്മൾ കണ്ട പാടുകളുണ്ട്, മർദ്ദനമേറ്റ പാടുകളുണ്ട്. അത് ഡോക്ടർ സാക്ഷ്യം വഹിച്ചതാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വന്നതാണ്. നമ്മൾ ഉൾപ്പെടെ ന്യൂസ് 18 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ പെൺകുട്ടിയെ നേരിട്ട് പോയി കണ്ടതാണ്, ബൈറ്റ് എടുത്തതാണ്, പ്രതികരണം എടുത്തതാണ്. അപ്പോഴൊക്കെയും ആ മുറിവുകളും പാടുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആ മർദ്ദനം ഒന്നും ആ കുട്ടി അത്തരത്തിൽ കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു സാധാരണ ഒരു കുടുംബ കലഹമായി മാത്രം അതിനെ പരിഗണിക്കാനാണ് ഇപ്പോൾ ആ കുട്ടി മനസ്സ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ കാര്യം. അവിടെ എന്ത് നടന്നു, എന്താണ് അതിന് പിന്നിലുള്ള ഒരു കാര്യം? വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് മാത്രം വഴങ്ങിയാണോ നേരത്തെ അത്തരത്തിലൊരു പരാതി പെട്ടത്, മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ള സംശയം അവിടെ അവശേഷിക്കുകയാണ്. പോലീസിന് എന്താണ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്? നേരത്തെ ഈ വെളിപ്പെടുത്തലുമായിട്ട് ഈ പെൺകുട്ടി വരുന്ന സമയത്ത് ഒരു വീഡിയോയ്ക്ക് അകത്തിൽ CA അനുകൂലമായിട്ടുള്ള
കാര്യങ്ങൾ കൂടി പരാമർശിക്കുന്നുണ്ടായിരുന്നു ഈ പെൺകുട്ടി. അപ്പോൾ പോലീസ് എന്താണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്? ഈ കേസുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു അനുമാനം എന്താണ്? വളരെ വിചിത്രമായ കാര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് നടക്കുക. കാരണം ഈ ഭർതൃഗൃഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾക്കിരയായാൽ സാധാരണഗതിയിൽ നിരവധി പെൺകുട്ടികളുണ്ട്, ഭാര്യമാരുണ്ട്, അത് സ്വന്തം വീടുകളിൽ പോയി പറയില്ല. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് അധിക നാളൊന്നും കഴിഞ്ഞില്ലെങ്കിൽ സ്വയം ഇത് മനസ്സിൽ ഒതുക്കി കിട്ടുന്ന പീഡനങ്ങളൊക്കെ ശരീരത്തിൽ ഏറ്റുവാങ്ങി കഴിയുന്ന സ്ത്രീകളുണ്ട്. കാരണം വലിയ പണം മുടക്കി വലിയ ആർഭാടമായി വലിയ സ്ത്രീധനമൊക്കെ കൊടുത്താണ് പലപ്പോഴും പെൺകുട്ടികളെ മാതാപിതാക്കൾ വിവാഹം കഴിച്ചയക്കുന്നത്. വലിയ കടബാധ്യതയൊക്കെയാവും അതിനുശേഷം അവർക്കുണ്ടാവുകയും ചെയ്യുന്നത്. അതായത് അത്രയധികം ചിലവേറിയ ഭാരമേറിയ ഒരു കൃത്യം നടത്തി മറ്റൊരിടത്തേക്ക് വിടുമ്പോൾ, ചെന്ന് ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഇത്തരത്തിൽ കുടുംബ കലഹം ഉണ്ടാകുന്നു, തന്നെ മർദ്ദിക്കുന്നുമൊക്കെ കാണിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്താലും എങ്ങനെ ആ വീട്ടിൽ അതിജീവിക്കും എന്ന ഒരു ചോദ്യമാണ് പലപ്പോഴും ആ സ്ത്രീകൾക്ക് യുവതികൾക്ക് മുമ്പിലുണ്ടാകുന്നത്. ചിലപ്പോഴൊക്കെ ഇത്തരം പരാതികൾ ഈ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ യുവതികൾ സ്വന്തം വീടുകളിൽ പോയി പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോഴും അവിടെയും ചിലപ്പോൾ കുടുംബത്തിൻ്റെ ഇടപെടൽ തിരിച്ചായിരിക്കും. കാരണം ഏത് കുടുംബമായാൽ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഭർത്താവ് മർദ്ദിക്കുന്നതൊക്കെ വലിയ പുതുമയുള്ള കാര്യമല്ല, പതിവ് ആണല്ലോ, അതിനുള്ള അവകാശമുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുകയും വീടുകളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്ന സാഹചര്യവും നമ്മൾ കാണാറുണ്ട്. പക്ഷേ പന്തീരാവ് കേസുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ അവർ അടുക്കള കാണാൻ എത്തിയപ്പോൾ ചോരയൊലിച്ച് നിൽക്കുന്ന മകളെ കാണുകയും അവളുടെ ശരീരത്തിലേറ്റ പാടുകളും കണ്ടപ്പോൾ ഒരു തരത്തിലും ഈ ബന്ധമായി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, തങ്ങളുടെ മകളെ ക്രൂരമായി മർദ്ദിച്ച രാഹുലിനെ നിയമത്തിൻ്റെ എല്ലാ നടപടിക്രമങ്ങളിലൂടെയും കയറ്റിയിറക്കണം എന്ന് ആ കുടുംബം തീരുമാനിക്കുകയുമായിരുന്നു. എന്തായാലും ആദ്യം പോലീസ് സ്റ്റേഷനിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ എത്തിയപ്പോഴും ഈ യുവതിയുടെ സമീപനം ഏതാണ്ട് രാഹുലിനോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു എന്നാണ് അന്ന് തന്നെ അവിടുത്തെ പോലീസുകാർ നമ്മളെ അറിയിച്ചത്. കാരണം ആ കുട്ടിക്ക് പോലീസ് ഈ രാഹുലിനൊപ്പം പോകണം എന്ന ആഗ്രഹം തന്നെയായിരുന്നെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പോലും ഇത്തരം മാരകമായ മർദ്ദനം നടത്തുന്ന ഒരാളുടെ കൂടെ എങ്ങനെ തങ്ങളുടെ മകളെ വീണ്ടും പറഞ്ഞയക്കും, അവൾക്ക് എങ്ങനെ ഭദ്രമായ ഒരു കുടുംബജീവിതം അയാളോടൊപ്പം നയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആ കുടുംബം ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നടപടിക്രമം അല്ലെങ്കിൽ നിയമത്തിൻ്റെ പഴുതുകൾക്കപ്പുറത്തേക്ക് നീങ്ങണം എന്ന് തന്നെയാണ് കുടുംബം വിചാരിച്ചത്. അതാണ് ഈ കേസിലേക്ക് നയിക്കുകയും പിന്നീടുണ്ടായ സാഹചര്യം. എന്നാൽ അതിൽ നിന്നൊക്കെ കരണം മറിഞ്ഞുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഈ യുവതി സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും യുവതി ഇത്തരത്തിൽ നിലപാട് മാറ്റിയ സ്ഥിതിക്ക് ഈ കേസിന്റെ പുരോഗതി മുന്നോട്ട് പോക്ക് അത് എങ്ങനെയാകും എന്നുള്ളതിൽ കൂടി ഇപ്പോൾ സംശയം നിലനിൽക്കുകയാണ്. എന്തായാലും യുവതി നിലവിൽ ഇപ്പോൾ ഡൽഹിയിലാണ് ഉള്ളത് എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുമ്പോൾ, ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ഉടമകളെ ED വീണ്ടും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് ഉടമകളായ പ്രതാപൻ, ശ്രീനാ പ്രതാപൻ എന്നിവരെ ചോദ്യം ചെയ്യുന്നത്. 2,000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് ED ലഭിച്ച വിവരം. നിലവിൽ കണക്കിൽപ്പെടുത്താത്ത 250 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. അജ്ഞ രവീന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. അജ്ഞ, 2,000 കോടി രൂപയുടെ തട്ടിപ്പാണ്, എന്താണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ED ഭാഗത്തു നിന്ന് വരുന്ന വിവരങ്ങൾ? എങ്ങനെയാണ് ഈ കേസ് പുരോഗമിക്കുന്നത്, അന്വേഷണം? ആര്യ, ഇന്നലെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ, അതായത് രാജ്യത്തുടനീളമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ED ഹൈറിച്ച് മൾട്ടി മാർക്കറ്റിംഗ് കമ്പനിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ED റെയ്ഡ് തുടങ്ങിയത്. ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, അതിന് പുറമെ കേരളം, കേരളത്തിലെ തന്നെ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തൃശൂർ തുടങ്ങിയ ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ തുടങ്ങി 15 കേന്ദ്രങ്ങളിലാണ് ഇന്നലെ മുതൽ ED റെയ്ഡ് തുടങ്ങിയത്. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ CBI അന്വേഷണത്തിന് വിട്ടതിന് ശേഷം വളരെ പെട്ടെന്നാണ് ED കേസിൽ ഇടപെടുന്നത്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെ നിരവധി പേരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിലാണ് ഹൈറിച്ച് ദമ്പതിമാരായ പ്രതാപനും ഷീനയും അറസ്റ്റിലായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആര്യ സൂചിപ്പിച്ചതുപോലെ 2,000 കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. 1,557 കോടിയുടെ തട്ടിപ്പ് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്നലത്തെ റെയ്ഡിൽ ഏതാണ്ട് 75 ലക്ഷം രൂപയുടെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ക്രിപ്റ്റോ കറൻസിയിലൂടെ തട്ടിയെടുത്ത പണത്തിൻ്റെ കണക്കും ഇന്നലെ ED പുറത്തുവിടുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ അനവധി പേരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. അതേസമയം തങ്ങളുടെ 200 കോടിയുടെ സ്വത്താണ് സർക്കാരിലേക്ക്
ജപ്തി ചെയ്തിട്ടുള്ള സർക്കാരിലേക്ക് പോകും എന്നുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് സർക്കാരിലേക്ക് പോകുമെന്നൊരു ഉത്തരവാണ് ജില്ലാ കളക്ടർ നൽകിയിരുന്നത്. പക്ഷേ അതിനെ എതിർത്ത് ഇന്നലെ ഈ ശ്രീനയും പ്രതാപനും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ നിന്ന്, അതായത് ജപ്തിയിൽ നിന്നും ഒഴിവാക്കണം, സർക്കാരിലേക്ക് കണ്ടുകെട്ടി, അതായത് ഒരു നിയമ നടപടികളും സ്വീകരിക്കാതെയാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത് കാട്ടിയായിരുന്നു. എന്നാൽ അതേ തുടർന്ന് ഇത് നിയമപരമായ ഒരു രീതിയിൽ തന്നെയാണ് എന്ന് അത് കണ്ട് കെട്ടണം, സ്വത്തുവകകൾ കണ്ട് കെട്ടണമെന്ന് കോടതിയും ഉത്തരവിട്ടതോടുകൂടി ഈ 200 കോടി രൂപയുടെ സ്വത്തുവകകൾ സർക്കാരിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്രിപ്റ്റോ കറൻസിയിലൂടെ HRC എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസിയിലൂടെ തട്ടിയെടുത്ത കോടികളുടെ കണക്കുകൾ വേറെയാണ്. ED പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ, അതായത് ഇന്നലെയുള്ള ഈ റെയ്ഡിലൂടെ 15 കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിലൂടെ വീണ്ടും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതാപനെയും ശ്രീനെയും വീണ്ടും ചോദ്യം ചെയ്യണമെന്ന് ED തീരുമാനിച്ചത്. എന്തായാലും ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വീണ്ടും ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ആര്യ, ശരി, തീർച്ചയായും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഹൈറിച്ച് ദമ്പതികളെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ED. 2000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ED ലഭിച്ച വിവരത്തിൽ, എന്തായാലും ആ അന്വേഷണം പുരോഗമിക്കുമ്പോൾ നിലവിൽ കണക്കിൽപ്പെടാത്ത 250 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടിയിരിക്കുന്നു. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. എറണാകുളത്ത് മദ്യലഹരിയിൽ ഓടിച്ച കാർ ബൈക്കിലിടിച്ച് അച്ഛനും മകനും മരിച്ചു. ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ എന്നിവരാണ് മരിച്ചത്. മദ്യപിച്ച് വാഹനമോടിച്ച കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡാനി പോൾ കൂടുതൽ വിവരങ്ങൾ നൽകും. ഡാനി, ഈ കുവൈറ്റിലുണ്ടായ വലിയ ദുരന്തം, അതിൽ മരിച്ച മലയാളികളുടെ വാർത്ത, അതിലൊക്കെ കേട്ട് ഞെട്ടലിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്ന് ഇത്തരത്തിലൊരു ദാരുണമായ വാർത്ത കൂടി നമ്മളെ തേടിയെത്തിയത്. അച്ഛനും മകനുമാണ് മരിച്ചത്. എങ്ങനെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്? ഈ മദ്യലഹരിയിലായിരുന്നു ഡ്രൈവർ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ. മദ്യപിച്ച വാഹനമോടിക്കുക, രാത്രികാലങ്ങളിൽ അപകടമുണ്ടാകുന്ന ആ രീതിയിലേക്ക് പലപ്പോഴും കൊച്ചിയുടെ നിരത്തുകൾ മാറുന്നുണ്ട് എന്ന് പറയാം. കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ തന്നെ ഒരു അപകടമുണ്ടായി. ഇന്ന് നടന്നിരിക്കുന്നത്, അതായത് ഇന്ന് രാത്രിയോട് ക്ഷമിക്കണം, പാതിരാത്രിയാണ് നടന്നിരുന്നത്. ഇന്ന് പുലർച്ചയിലേക്ക് വരുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പൊന്നുരുന്തി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ചായിരുന്നു അപകടം സംഭവിക്കുന്നത്. ഒരു സ്കോർപിയോ കാർ, അത് വന്ന് ഈ രണ്ടുപേരും അച്ഛനും മകനും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ അതിൻ്റെ പിറകിൽ വന്നിരിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഡെന്നിയും അതോടൊപ്പം തന്നെ മകൻ ഡെന്നിസൺ ഡെന്നിയും ഇതിൽ വണ്ടിയിൽ നിന്ന് തെറിച്ച് അവർ റോട്ടിലേക്ക് വീണു. റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അതിൻ്റെ ഭിത്തികളിൽ അവർ തലയിടിച്ച് റോട്ടിൽ വീഴുകയായിരുന്നു. അവർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ ഈ സ്കോർപിയോ ഓടിച്ചിരുന്ന ആൾ, അയാൾ മദ്യപിച്ചിരുന്നതായി മറ്റും കണ്ടെത്തിയിട്ടുള്ളത്. പാലക്കാട് സ്വദേശിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം വലിയ രീതിയിൽ ദുഃഖമുളവാക്കുന്നതാണ്. കാരണം 11 വയസ്സാണ് ആ കുട്ടിക്ക് പ്രായം. ഇവിടെ പൊന്നുരുന്തി സെൻ്റ് വിക്ടർസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണവർ. ഇന്ന് മറ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ദുരന്തം വലിയ രീതിയിൽ ആഘാതമനുഭവിക്കുന്നുണ്ട് നഗരവാസികളിൽ. ഈ പലപ്പോഴും നിരത്തുകൾ ഈ രീതിയിലേക്ക് മാറുന്നു. കൃത്യമായൊരു നടപടി എടുക്കാതെയും മറ്റും പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കൃത്യമായൊരു പരിശോധനകൾ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നില്ല എന്നതടക്കമുള്ള പരാതികൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വരാപ്പുഴ മേൽപ്പാലത്തിന് മുകളിൽ വെച്ചായിരുന്നു അപകടമുണ്ടായിരുന്നത്. സ്കൂട്ടർ യാത്രികനായിരുന്ന നവാസ് ഖാദറാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ഈ ഇവിടെയും പരിശോധനകൾ പിന്നീട് പരിശോധിക്കുമ്പോൾ ഈ വാഹനം ഓടിച്ചിരുന്ന അതിനകത്തുണ്ടായിരുന്നവരെല്ലാം തന്നെ മദ്യത്തിനും അടിപ്പെട്ടവരായിരുന്നു എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഈ വാഹനം പിന്നീട് മറ്റ് പല വാഹനങ്ങളിൽ ഇടിക്കുകയും പിന്നീട് വരാപ്പുഴ പാലത്തിൻ്റെ വശങ്ങളിലേക്ക് അത് മറിയുകയുമായിരുന്നു. രണ്ടുപേരിപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തന്നെ തുടരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് കേസുകളെല്ലാം തന്നെ കൂടി വരുന്നതായാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ രീതിയിലുള്ളൊരു പരിശോധനകൾ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ പലപ്പോഴും അവരാണ് ഈ അക്രമത്തിന് ഇരയാകുന്നത്. പലപ്പോഴും ജീവഹാനി സംഭവിക്കുന്നതെല്ലാം തന്നെ ഇവർക്കാണ്. ഗുരുതരമായ പരിക്കുകൾ ഏൽക്കുന്നത് ഇവർക്കാണ്.
ഇങ്ങനെ കൃത്യമായ ഒരു പരിശോധനകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കേസുകളുടെ എണ്ണം കൂടുന്നത്. അത് പലതും ഈ പുലർക്കാലത്തേക്കാവുമ്പോഴാണ് കൂടുതലും സംഭവിക്കുന്നത്. വരാപ്പുഴയിൽ സംഭവിച്ചത് നിഷാപാർട്ടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരാണ് എന്നതടക്കം പറയുന്നുണ്ട്. ഇവിടെയും മദ്യപിച്ച ലഹരിയിലായിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്നത് ഒരു പൊതുസമൂഹം എന്ന രീതിയിൽ കൊച്ചിയിൽ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായ പരിശോധനകൾ ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് പൊതുവിൽ ഉയരുന്ന ആവശ്യം. തീർച്ചയായും ഡാൻ ഇപ്പോഴാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ റോഡ് സുരക്ഷാ നിയമങ്ങളൊക്കെ കൂടുതൽ ശക്തമാക്കണമെന്നുള്ള ആവശ്യം ഉയരുമ്പോഴും അത്തരത്തിലുള്ള പരിഷ്കരണങ്ങളും നടപടികൾ ശക്തമാക്കിയൊക്കെ അധികൃതർ മുന്നോട്ട് പോകുന്നതിനിടയിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. അതോടൊപ്പം തന്നെ പ്രതിഷേധമുയരേണ്ട വിഷയം കൂടിയാണ്. ഇത്തരത്തിൽ മദ്യലഹരിയിൽ കാർ ഓടിച്ച് ഒരു അച്ഛനും മകനും മരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. എന്തായാലും ഇത്തരത്തിൽ റോഡ് സുരക്ഷാ നിയമങ്ങൾ സംബന്ധിച്ച് കൂടുതൽ കർക്കശമായ നടപടികളിലേക്കും പരിശോധനകളിലേക്കുമൊക്കെ അധികൃതർ കടക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇടുക്കിയിലേക്ക് നമ്മൾ പോയാൽ ഇടുക്കിയിൽ നിന്നുള്ള സമാനമായ ഒരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും അപകടകരമായ സാഹസിക ഡ്രൈവിംഗ്. ഓട്ടത്തിനിടെ കാറിന്റെ വിൻഡോയിലൂടെ തല പുറത്തിട്ടായിരുന്നു അപകടയാത്ര. പത്തനംതിട്ട രജിസ്ട്രേഷനിലുള്ള വാഹനത്തിന്റെ ഉടമ കോഴിക്കോട് സ്വദേശിയാണ്. വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബൈസൺ വാലി സ്വദേശി ഓടിച്ച വാഹനത്തിൽ യുവതിയും യുവാവും സമാനമായ രീതിയിൽ യാത്ര ചെയ്തിരുന്നു. പ്രിൻസ് ജെയിംസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രിൻസ്, ഈ സാഹസിക യാത്രികരുടെ വാർത്തകളൊക്കെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്രത്തോളം റിപ്പോർട്ട് ചെയ്തപ്പെട്ടാലും ഓരോ വിഷയങ്ങളിലും നടപടി ഉണ്ടായാലും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു. എന്താണ് പുതിയ സംഭവം? വീഡിയോ ഇന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തായാലും നടപടി, കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് അറിയിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 4-ന് കഴിഞ്ഞ 4-ാം തീയതി സമാനമായ ഒരു സാഹചര്യം ഈ ഗ്യാപ്പ് റോഡിൽ ഉണ്ടാകുകയായിരുന്നു. ബൈസൺ വാലി സ്വദേശി ഓടിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് രണ്ടു പേർ പുറകിലത്തെ ഡോറിന്റെ സീറ്റിൽ നിന്ന് ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് ശരീരമൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്ന് വലിയ അപകടമായ രീതിയിലാണ് മറ്റു വാഹനങ്ങൾക്കൊക്കെ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. ഇന്ന് സമാനമായ രീതിയിൽ ഒരാൾ പുറകിലത്തെ വിൻഡോയിലൂടെ പുറത്തേക്ക് നിന്ന് അപ്പം ഈ ഒരിടത്തും പിടിക്കാതെ നിന്ന് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർന്നുന്ന രീതിയിലുള്ളതാണ് ഇന്ന് യാത്ര ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ അപകടകരമായ രീതിയിൽ ഇത് ഇത്തരത്തിൽ ഗ്യാപ്പ് റോഡിലടക്കം മൂന്നാറിലെ പാതകളിലൂടെയൊക്കെ വാഹനം ഓടിക്കുന്ന പതിവ് സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ വിനോദസഞ്ചാരികളൊക്കെ എത്തുന്നവരൊക്കെ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാഴ്ചകൾ യാത്രകൾ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പലരും ഈ ഗ്ലാസ് വിൻഡോയിലൂടെയൊക്കെ ശരീരമൊക്കെ പുറത്തേക്ക് ഇട്ടൊക്കെയും ഒപ്പം അമിത വേഗതയിൽ വാഹനം ഓടിക്കുകയും കൃത്യമായ മറ്റു വാഹനങ്ങൾക്കൊക്കെ അസൗകര്യമുണ്ടാക്കിക്കൊണ്ടൊക്കെ വാഹനം ഓടിക്കുന്ന സാഹചര്യങ്ങളൊക്കെ പതിവായി ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും വിനോദസഞ്ചാരികളായി എത്തുന്നവർ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ ഗതാഗത വകുപ്പ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നു. ഈ ഡ്രൈവറിന് അന്നത്തെ ബൈസൺവാലി സ്വദേശിയായ ഡ്രൈവറിന്റെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഒപ്പം അന്ന് സഹയാത്രികർക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ശുചീകരിക്കുന്ന അടക്കമുള്ള ഇതിലേക്ക് നിയോഗിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സമാനമായ ഒരു ഇടപെടൽ ഈ കേസിലും ഈ സംഭവത്തിലും ഉണ്ടാകുമെന്നാണ് ഗതാഗത വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്ത് നടപടികളിലേക്ക് കടക്കും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും സൂചന നൽകിയിട്ടുണ്ടോ? എന്തായിരിക്കും ഇവർക്കെതിരെ സ്വീകരിക്കാൻ പോകുന്ന നടപടി? കർക്കശമായ കർശനമായ നടപടിയിലേക്ക് കടക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത് പ്രിൻസ്? ഭവ്യ, കഴിഞ്ഞ ദിവസം എന്തായാലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള നടപടിയാണ് ഗതാഗത വകുപ്പ് സ്വീകരിച്ചത്. സമാനമായ ഒരു നടപടി ഇത്തരത്തിലും ഈ തവണയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും കഴിഞ്ഞ തവണയും പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രത്യേകിച്ചും മറ്റു വാഹനങ്ങൾ കൂടി തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ വാഹനം ഓടിക്കുന്ന കൃത്യമായ ഒരു പാതയിലൂടെ വാഹനം പോകേണ്ട ഏത് വശത്തേക്കാണ് പോകുന്ന ആ വശത്തേക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കാതെ ഇരുവശത്തേക്ക് മാറി മാറിയും പുറത്തേക്ക് പുറകിൽ നിന്ന് വരുന്ന മറ്റ് മുൻപിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കുമൊക്കെ അപകട സാധ്യതകൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ വാഹനം ഓടിച്ചു വരുന്നത്. സമാനമായ രീതിയിൽ ഇന്നും ആ വാഹനം ഓടിക്കുന്ന സാഹചര്യമാണ് ഇന്നത്തെ വീഡിയോയിലും ദൃശ്യമാകുന്നത്. എന്തായാലും കൃത്യമായൊരു ഇടപെടൽ ഡ്രൈവറിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കം ഉള്ള നടപടി ഉണ്ടാകും. ഒപ്പം സഹയാത്രികർക്കും ഒക്കെ ശിക്ഷ ഉണ്ടാകുന്ന തലത്തിലേക്ക് അവർക്ക് മറ്റ് നടപടികളിലേക്ക് നീങ്ങുന്ന തരത്തിൽ ഗതാഗത നടപടി സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. ഒപ്പം പോലീസും കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന്
കരുതുന്നു. അപ്പം ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് മൂന്നാർ ദേവികുളം ഗ്യാപ്പോട് ഭാഗങ്ങളിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകണമെന്നൊരു ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. കാരണം വിനോദസഞ്ചാരികളായി എത്തുന്നവരൊക്കെ പതിവായി ഇത്തരത്തിലുള്ള സാഹസിക യാത്രകൾ ഉണ്ടാക്കുന്നത് വലിയ തോതിൽ അപകട സാധ്യത വിളിച്ചു വരുത്തുകയും ഒപ്പം മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ശരി, പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. സ്പോട്ട് ലൈവിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ വിശദാംശങ്ങളിലൂടെയാണ് നമ്മൾ സ്പോട്ട് ലൈവ് ആരംഭിച്ചത്. അതിന്റെ കൂടുതൽ പുതിയ അപ്ഡേറ്റ്സുകൾ നമുക്ക് വരും മണിക്കൂറുകളിൽ, വരുന്ന ബുള്ളറ്റിനുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും. സ്പോട്ട് ലൈവ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.